കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. നമസ്കാരം. വെട്ടൻ ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം. തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും സ്ഥലം മാറിപ്പോകുന്ന സബ് ഇൻസ്പെക്ടർ സുജിത്തിന് സഹപ്രവർത്തകർ യാത്രയയപ്പ് നൽകി. ചടങ്ങ് ഇൻസ്പെക്ടർ ആർ വിഷ്ണു ഉദ്ഘാടനം ചെയ്തു. തിരൂർ പോലീസ് സ്റ്റേഷനിൽ 1.5 വർഷത്തോളം സേവനമനുഷ്ഠിച്ച ശേഷം എയർപോർട്ട് എമിഗ്രേഷൻ വിഭാഗത്തിലേക്കാണ് SI സുജിത് ഡെപ്യൂട്ടേഷനായി പോകുന്നത്. തിരൂർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് നടന്ന ചടങ്ങിൽ പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ആർ വിഷ്ണു ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സബ് ഇൻസ്പെക്ടർ ബാബുജി അധ്യക്ഷത വഹിച്ചു. SIമാരായ അനീഷ്, ക്ലീറ്റസ്, ഷാജു, മധു, ASI ബിജോ വർഗീസ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാട് സ്വാഗതവും ASI മുജീബ് നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ. കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. ഫോൺ 8075.